ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പ്രൊമോഷൻ ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് കുക്കിംഗ് ഇല്ല, ക്രാഫ്റ്റിംഗ് ഇല്ല, ഒന്നുമില്ല. ഞാനൊരു ചെറിയ കാര്യം പറയാനാണ് വന്നേക്കുന്നത്, എൻ്റെ യൂട്യൂബ് ജേണിയെ പറ്റിയാണ്. ഞാൻ തുടങ്ങിയിട്ടൊരു 2 മാസമായിട്ടുണ്ട് ചാനൽ. ചാനലിൻ്റെ പേര് ആർ സ്ക്വയർ എന്നാണ്. അതിൽ കുറച്ച് കുക്കിങ്ങും ക്രാഫ്റ്റിങ്ങും ഒക്കെയാണ്. എൻ്റെ വലിയൊരു പാഷനാണ് ക്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ക്രാഫ്റ്റിംഗ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാമറയോ ട്രൈപോഡോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങളത് വാങ്ങിച്ച് കുറച്ച് നാളായിട്ട് തുടങ്ങിയത്. പക്ഷേ ഇപ്പോഴാണ് അത് പൂർത്തിയാക്കാൻ പറ്റിയത്, ആ പാഷൻ. ഇപ്പോൾ തുടങ്ങിയതിന് ശേഷം ഒരു 2 മാസം തുടങ്ങിയിട്ട് വ്യൂസ് ഒന്നും കൂടുന്നില്ല, സബ്സ്ക്രൈബ്സ് ഒന്നും കൂടുന്നില്ല. അപ്പോൾ ഞാൻ വളരെ അങ്ങ് ഡള്ളായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് പറയുന്ന ചാനൽ കാണാനിടയായതും. അതിൽ നിന്ന് എനിക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടി. അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ നമുക്ക് ജെന്യൂൻ ആണ്. നമുക്ക് ലൈക്സും സബ്സ്ക്രൈബേഴ്സൊക്കെ എങ്ങനെ കൂട്ടാം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വീഡിയോസായിട്ട് പല വീഡിയോസ് കണ്ട് കണ്ട് നമുക്കതിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം ഇത് പുതിയ ആൾക്കാർക്ക് ഉപയോഗപ്രദമാണ്, യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് പറയുന്ന ചാനൽ. ഇതിൻ്റെ, അതായത് യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് പറയുന്നതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. നമ്മൾ കൊണ്ടുവരുന്ന ഓരോ ഐഡിയാസും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഈ സബ്സ്ക്രൈബ്സും ലൈക്സും ഒന്നും കിട്ടാതെ നമ്മൾ വളരെ ഡള്ളാവും. ഒരിക്കലും ആരും ഡള്ളാവണ്ട. വളരെ നല്ലൊരു എഫേർട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഈ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് പറയുന്ന ചാനൽ നമ്മൾ കാണണം. അതിൽ ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കണം. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും നല്ല ഇതായിട്ട് കാണണം. അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ഐഡിയാസ് എന്താണെന്നുള്ളത് നമ്മൾ ഉൾക്കൊള്ളണം. അതിൽ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് നമ്മളും അത് ചെയ്യാൻ ശ്രമിക്കുക. പുതിയ പുതിയ ഐഡിയാസാണ് ഓരോന്നും കൊണ്ടുവരുന്നത്. ഓരോരുത്തരുടെ എഫേർട്ടാണ് അതിന് ഉള്ളിൽ കിടക്കുന്നത്. എഡിറ്റിങ്, ഒരുപാട് ഒരുപാട് എഫേർട്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഓരോ വീഡിയോസും കാണാൻ. വീഡിയോ കാണുമ്പോൾ നമ്മൾ ഒരുപാട് ടൈം കാണണം, അതിൽ സ്പെൻഡ് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ വ്യൂസും ലൈക്സും ഒക്കെ കൂടാൻ ചാൻസ് ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇനി അടുത്ത ക്രാഫ്റ്റിങ്ങോ ഫുഡിൻ്റെതോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.